ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കൊക്കെ അറിയാം നമ്മുടെ പ്ലസ് വൺ എക്സാം അടുത്ത് കഴിഞ്ഞു. സെപ്റ്റംബർ 6-ന് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും എ പ്ലസ് നേടാനുള്ള ഒരു ചാൻസാണ് ഈ ഒരു എക്സാം. നമുക്കൊക്കെ അറിയാം നമ്മുടെ ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായ ചാപ്റ്റേഴ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ആക്ടിവിറ്റീസാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററായ ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് വളരെയധികം സിമ്പിളായ സ്റ്റോറിയാണ്, റിട്ടൺ ബൈ ലിയാം ഓഫ്ലഹേർട്ടി. ഓക്കെ, ഈ ഒരു ചാപ്റ്ററിൻ്റെ ഒരു ഷോർട്ട് സമ്മറി ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്, ചിലപ്പോൾ നമുക്കൊരു പാരഗ്രാഫ് തന്നിട്ട് അതിൻ്റെ താഴെ എന്തുണ്ടാവും, ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ആൻസേഴ്സ് മുകളിലുണ്ടാവും. ഓക്കെ, അങ്ങനെ പാരഗ്രാഫിൽ നിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, എങ്ങനെ റോൾ ഓഫ് എ പാരൻറ്റ് ഇൻ ബ്രിങ്ങിങ് അപ്പ് എ ചിൽഡ്രൻ. ഓക്കെ, അതായത് കുട്ടികളെ വളർത്തുന്നതിൽ എന്ത് പാരൻ്റെ റോള്, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസൊക്കെയാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരാൻ ചാൻസ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ഒരു ഷോർട്ട് സമ്മറിയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഈ ഒരു ഫസ്റ്റ് ചാപ്റ്ററിന് വരാൻ ചാൻസ് ഉള്ളത് റിവ്യൂ. ഓക്കെ, സ്റ്റോറിൻ്റെ റിവ്യൂ ഒക്കെ എഴുതാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ റിവ്യൂ എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ റൈറ്റർ ചാപ്റ്ററിൻ്റെ പേര്, റൈറ്ററുടെ പേര്, പിന്നെ ആ ഒരു എന്താണോ നമ്മൾ റിവ്യൂ എഴുതാൻ പോയതിൻ്റെ ജസ്റ്റ് ഒരു ഷോർട്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് പാരഗ്രാഫിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. ഓക്കെ, ഈ ഒരു രീതിയിലാണ് ഫസ്റ്റ് ചാപ്റ്ററായ ഹിസ് ഫസ്റ്റ് ഫ്ലൈറ്റ് എന്ന ചാപ്റ്ററിൽ നമുക്ക് പ്രതീക്ഷിക്കപ്പെടാവുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ചാപ്റ്ററായ ഐ വിൽ ഫ്ലൈ വളരെയധികം സിമ്പിളാണ്, നമ്മുടെ APJ അബ്ദുൽ കലാമിൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീച്ചാണ്. അപ്പോൾ അതിൻ്റെയും ഒരു സമ്മറി അറിഞ്ഞിരിക്കലും നിർബന്ധമാണ്. ഓക്കെ, ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് വരാൻ ചാൻസുള്ള ക്വസ്റ്റ്യൻസ്, ഒരു പക്ഷേ സ്പീച്ച് വരാൻ ചാൻസ് ഉണ്ട്. സ്പീച്ച് എഴുതുമ്പോൾ എന്തൊക്കെയാണ് അതിൽ ആഡ് ചെയ്യേണ്ടത്, ഏതൊക്കെ പോയിൻറ്റ്സാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. പിന്നെ ഈ ഒരു ചാപ്റ്ററിൻ്റെ സമ്മറിയും ഞാൻ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. പിന്നെ ഐ വിൽ ഫ്ലൈ വരുന്ന നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ് ഏത്, ഇമെയിൽ റൈറ്റിംഗ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇമെയിൽ എഴുതുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഭാഗങ്ങളാണ്, ഏതൊക്കെ ഭാഗങ്ങളാണ്, അതായത് ടു വേണം, ആരിലേക്കാണോ മെയിലേക്കുന്നത് അവരുടെ പേര്, പിന്നെ CC BCC, പിന്നെ അതിനുശേഷം എന്ത് സബ്ജക്റ്റ്, പിന്നെ എന്ത് ചെയ്യുക, സല്യൂട്ടേഷൻ, ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ, കൺക്ലൂഷൻ. ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇമെയിൽ നമ്മൾ തയ്യാറാക്കേണ്ടത്. പിന്നെ ഇമെയിൽ എഴുതുന്ന സമയത്ത് നല്ലൊരു ഔട്ട്ലൈൻ വേണം. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നീറ്റ്നെസ്സിനൊക്കെ മാർക്കുണ്ട്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. പിന്നെ നെക്സ്റ്റ് ചാപ്റ്ററാണ്, മൂന്നാമത്തെ നമ്മുടെ ഫോക്കസ്ഡ് ചാപ്റ്ററാണ് ഇഫ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയമാണ്. നമുക്ക് പോയത്തിൻ്റെ റൈറ്റർ പേരൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ കീപ്പ് ചെയ്യണം. പിന്നെ നമ്മളിതിൽ ഏതൊക്കെ പോയറ്റിക് ഡിവൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ജസ്റ്റ് ഒരു ഷോർട്ട് അപ്രിസിയേഷൻ നമുക്ക് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അറിയാൻ പറ്റുകയുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് പെട്ട ഒരു ഇമ്പോർട്ടൻ്റ് ചാപ്റ്ററാണ് ആൻഡ് ദെൻ ഗാന്ധി കെയിം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ചാപ്റ്റർ. നമുക്ക് ഏതുപോലെ ലെറ്റർ ടു എഡിറ്റർ, ഓക്കെ, പിന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ, പിന്നെ സ്പീച്ച്, ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് നമുക്ക് ഏത് ചാപ്റ്റർ നമുക്ക് പ്രതീക്ഷിക്കപ്പെടാവുന്നത്. ആൻഡ് ദെൻ ഗാന്ധി കെയിം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ആ ലെറ്റർ ടു എഡിറ്റർ, അതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ തന്നെ പറയുന്നത് ACT 5, അതിൽ വളരെയധികം ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു ഫോർമാറ്റ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ചാപ്റ്ററും കൂടെ, ആ ഒരു ചാപ്റ്ററല്ല, വളരെ ഇമ്പോർട്ടൻ്റ് ചാപ്റ്റർ, ആ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല ക്വസ്റ്റ്യൻസും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് പെട്ട ഒരു ചാപ്റ്ററാണ് ദ പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ്. ഓക്കെ, അതിൻ്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, ആ ആൻഡ് ദെൻ ഗാന്ധി കെയിം, അതിൽ തന്നെ ലാംഗ്വേജ് ടിപ്സ് വരുന്നുണ്ട്. ഓക്കെ, ലാംഗ്വേജ് ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ്. ഓക്കെ ഓക്കെ, അത് നിങ്ങൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ACT 6 ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ്. പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ചാപ്റ്ററായ ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് പെട്ട ഒരു ചാപ്റ്ററാണ് ഏത്, ദ പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ്.
വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നമുക്ക് മെയിനായിട്ട് ചോദ്യം വളരെ സിമ്പിളായ സ്റ്റോറിയാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് മെയിനായിട്ട് ചോദിക്കാൻ ചാൻസുള്ള ക്യാരക്ടർ സ്കെച്ച് ആണ്. പിന്നെ ഡയറി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏത് ലെറ്റർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൽ നിന്ന് ഗ്രാമർ സെക്ഷൻ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഏതാ ചേട്ടാ? ഇത് ഏത് റിപ്പോർട്ടഡ് സ്പീച്ച്. വളരെയധികം സിമ്പിളായ രീതിയിൽ ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അഡീഷണൽ ആയിട്ട് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിൽ എന്ത് ചെയ്യാൻ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് പെട്ട ഒരു ചാപ്റ്ററാണ് ഡെത്ത് ലെവലർ. ഓക്കെ, രണ്ട് പോയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഇഫ് എന്നുള്ള പോയം, അതുപോലെ തന്നെ ഒന്ന് ഡെത്ത് ലെവലർ. ഡെത്ത് ലെവൽ വളരെ സിമ്പിളായ തീമാണ്. അതിൽ നമ്മൾ ജെയിംസ് ഷേർലി എന്ത് ചെയ്യുന്നത് നമുക്ക് ഷെയർ ചെയ്യുന്നതായിരുന്നത്. ഇതിലെ പോയറ്റിക് ഡിവൈസ് നമ്മൾ ഓർത്ത് വെക്കണം കേട്ടോ. പോയറ്റിക് ഡിവൈസ് ഓരോ രണ്ട് പോയത്തിൻ്റെയും പോയറ്റിക് ഡിവൈസ് ഏതൊക്കെ ഭാഗങ്ങളാണ് എന്നുള്ളത് നമുക്ക് എന്ത് വേണം, നമ്മുടെ മനസ്സിൽ ജസ്റ്റ് ഒരു ഐഡിയ വേണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമുക്ക് എഴുതാൻ കഴിയുകയുള്ളൂ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ഫോക്കസ് ചാപ്റ്ററാണ് ഇത്, ദ സാക്രഡ് ടേർട്ടിൽസ് ഓഫ് കടവ്. ഓക്കെ, ഇതൊന്ന് നമുക്ക് ചിലപ്പോൾ ഈ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്ത് കൊണ്ടുവരാൻ ക്വസ്റ്റ്യൻസ് ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ചാപ്റ്ററിൻ്റെ സമ്മറി നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമുക്ക് ഇതൊന്നൊക്കെ ചിലപ്പം ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഒരു നമ്മുടെ നാട്ടിലെ റിച്വൽസ് ഒക്കെ ആചാരങ്ങൾ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ വരാൻ ചാൻസ്. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് ഏത്, ഇത് ട്രാവൽ ഇൻഫോ. 5 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നൊരു ക്വസ്റ്റ്യൻ കേട്ടോ. വളരെയധികം ശ്രദ്ധിക്കേണ്ട ചാപ്റ്ററാണ് ഈ ഒരു ചാപ്റ്റർ. ട്രാവൽ ഇൻഫോ എഴുതുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഭാഗങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൽ നമുക്ക് ട്രാവൽ ബ്രൗഷർ അതും നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാം, ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സിൽ പെട്ട എല്ലാ ചാപ്റ്ററിൻ്റെയും ആക്ടിവിറ്റീസ് നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നൊക്കെ ബേസ് ചെയ്തുകൊണ്ടേ കാര്യം എന്ത് വരിക, ക്വസ്റ്റ്യൻസ് വരിക. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാപ്റ്ററായ ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് പെട്ട അവസാന ചാപ്റ്ററായ ദ സറാങ് ഓഫ് റാണാഗഞ്ച്. ഓക്കെ, വെരി ഇമ്പോർട്ടൻ്റ് ആയ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്റ്റോറിയാണ്. നമുക്ക് ഹസൻ്റെ ക്യാരക്ടർ സ്കെച്ച്, ഏജെ ക്രോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച്, ഇങ്ങനെ ക്യാരക്ടർ സ്കെച്ച്. പിന്നെ ജോബ് സ്മിത്തിനൊക്കെ ചിലപ്പം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു ചാപ്റ്ററിൻ്റെ ഷോർട്ട് സമ്മറിയാണ് കേട്ടോ. ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് ഏതുപോലത്തെ ക്വസ്റ്റ്യൻസ്, പാരഗ്രാഫ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, പിന്നെ ഡയറി വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ സ്പീച്ച് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് വരാൻ ചാൻസ് ഉള്ളത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഗ്രാമർ സെക്ഷൻ എന്നൊക്കെ ചിലപ്പം എന്ത് ചെയ്യേണ്ടത് ഇതെന്നൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരു പക്ഷേ ചിലപ്പം ന്യൂസ് പേപ്പർ റിപ്പോർട്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ ഈ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇംഗ്ലീഷിൽ A+ 100 മാർക്കിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ചാപ്റ്റേഴ്സും നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഫോക്കസ്ഡ് ചാപ്റ്റേഴ്സ് ഫോക്കസ് ചെയ്തിട്ട് നോക്കുക, ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഞാൻ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കണം, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എനിവേ, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.